ഇത് മുഹമ്മദ് ഷഹലുണ്ടോ അവിടെ? മുഹമ്മദ് ഷഹലുണ്ടല്ലോ, പറയും. ആ സാർ, ഇത് എല്ലാന്റെ ഫിനാൻസിൽ നിന്നായിരുന്നു വിളിക്കുന്നത്. എമൗണ്ട് റെഡി അല്ലേ എന്നെ വണ്ടിന്റെ? എങ്ങനെ? വണ്ടിന്റെ എമൗണ്ട് റെഡി അല്ലേ? എമൗണ്ട് റെഡിയോ? എന്ത് റെഡി? ആരാ വിളിക്കണ്? ഇത് എല്ലാന്റെ ഫിനാൻസിൽ നിന്നാ വിളിക്കുന്നത്. അവര് ഈ മാസത്തെ വണ്ടിന്റെ അടവ് അടച്ചിട്ടുണ്ടായിരുന്നില്ല. അതെ, അത് അടുത്ത മാസം അടച്ചോളൂ. അതെ, അടുത്ത മാസം സാർ? ആ അടുത്ത മാസമാണ്. ഈ മാസത്തെ പേയ്മെന്റ് ഒക്കെ എവിടെ പോയി? ആ മാസത്തെ പേയ്മെന്റ് പാറിപ്പോയി. ആ അതുകൊണ്ട് ചോദിക്കുന്നു, പാറിപ്പോവാൻ അതിന്റെ കൈയും കാലും ഒക്കെ ഉണ്ട്. അതിന് ചിറകൊക്കെ വെച്ചുണ്ട്. ആ ചിറക്ക് വരെയുണ്ട്. വേറെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ആ വേറെ ഉണ്ടായി നോക്കേണ്ടി വരും. അല്ല, അതെ, ഫുഡൊക്കെ വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ അതൊക്കെ പറഞ്ഞു പോവാറുണ്ടോ? അല്ല, സാർക്ക് വിചിത്ര ജീവി ആണല്ലോ, അതുകൊണ്ട് ചോദിക്കുന്നതാ. അതെ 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 അതെ, വെല്ല ഡയലോഗ് കഴിക്കണ്ടോ, മനസ്സിലായില്ലേ? ആ അതാണല്ലേ, അത് കടിക്കുന്നുണ്ടെങ്കിൽ വെള്ളയെടുത്തും വല്ല മുറിക്കുമരം കയറിപ്പോ, അപ്പൊ അതും അങ്ങോട്ടും ശരിയായിക്കോളും. വണ്ടിന്റെ പേയ്മെന്റ് അടയ്ക്കാണ്ട് നമുക്ക് 74,000 രൂപ ലോൺ എടുത്തിട്ട് നടക്കാണ്. തന്റെന്നുള്ള മകനും കൂടെ തനിക്കിപ്പം നാണയില്ലേടോ? തനിക്ക് പേയ്മെന്റ് അടയ്ക്കാൻ അറിയത്തില്ല. തനിക്ക് അത് ചോദിക്കുന്നത്, തനിക്ക് പേയ്മെന്റ് അടയ്ക്കാൻ അറിയത്തില്ല. എടോ, ഇത് എന്ത് ഭാഷയാണോ സംസാരിക്കുന്നത്? എന്താ സംസാരിക്കേണ്ടത്? പിന്നെ 74,000 രൂപ കടക്കാരനാണെങ്കിൽ കടക്കാരനായിട്ട് നിരക്ക് നിക്കണം. അല്ലെങ്കിൽ താനെന്നല്ലോ ഓണർ. 74,000 രൂപ തന്റെ പോക്കറ്റിന്നാണ് എടുത്തു കൊടുത്തത് ഞങ്ങള്. പേയ്മെന്റ് അടയ്ക്കാൻ വേണ്ടി കഴിയത്തില്ലെങ്കിൽ തനിക്ക് ഒന്ന് പറഞ്ഞുകൂടെ. ഏതാണോ ഇത് സംസാരിക്കുന്ന സ്ത്രീ? ഏതാ? താനേതാ? അവന്റെ അപ്പനല്ലേ? അല്ല, അപ്പനാണെന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട്. നീ എന്തിനാണ് ഇമോഷൻ ആവണ? അതന്നെ ചോദിക്കുന്നത്, സകലന്റെ ഫോൺ എടുക്കാത്തന്ന. നിന്നോട് ചോദിച്ച ചോദ്യത്തിന് മറുപടി അറിയിക്കേണ്ടത്. ഈ ഡയലോഗ് അടിച്ചിട്ട് ഞങ്ങൾക്ക് പൈസ വാങ്ങണത്? എടോ, എടുക്കാനില്ല. ഈ പണം പറയുന്നുണ്ടല്ലോ, കൊറേ വലിയ കൊറേ പറയുന്നുണ്ടല്ലോ. പേയ്മെന്റ് എടുക്കാനുണ്ട്. എന്നിട്ട് 3,295 രൂപ എടുക്കാനുണ്ട് ഒരു മാസത്തെ EMI. പണിക്ക് എന്നിട്ട് കൂട്ടി കൊടുക്കലാണോ പണി? അതാണോ പണി? അയ്യോ, പിന്നെ സാധനത്തിന് വേറെ എന്തെന്ന് വിളിക്കേണ്ടത്? പേയ്മെന്റ് അടയ്ക്കാനുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഇതെല്ലാം കേക്കേണ്ട പണിക്കുണ്ട്, മനസ്സിലായോ? ഞാൻ കാണിച്ചു തരാം, ഇങ്ങോട്ട് വാ. ഇങ്ങനെ നടക്കുന്നത് മകനും ഇങ്ങനെ തന്നെ, അപ്പനും അങ്ങനെ തന്നെ, തന്റെ വൈഫും അങ്ങനെ തന്നെയാണോ? വൈഫ് ഒന്നാവോ? ഇനി അതൊന്നും നാട്ടുകാരുടെ കൂടെ നടക്കുവാണോ? ഞാൻ കാണിച്ചു തരാം, ഇങ്ങോട്ട് ഞാൻ നീ ഏതാ ഇങ്ങനൊക്കെ സംസാരിക്ക? നീ എന്താ പേര്? മറ്റേ വേശ്യാരിയാ മൊത്തം? അയ്യോ, അത് നിന്റെ വീട്ടിലുള്ളവര് നിനക്കൊരു മോളില്ല, അവള് ചോദിച്ചു നോക്കാം. അവള് കോളേജിലൊക്കെ പോകുന്ന അതിന് വേണ്ടിട്ടാണ് പറയുന്നത് കേട്ടിട്ടുണ്ട്. മനസ്സിലായോ?